അപ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ KFCയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പോലത്തെ ചിക്കനാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ നമ്മളൊന്ന് പുരട്ടി വെച്ചിട്ട് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല ഇതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പച്ചമുളക് എടുത്താണ്. ഈ പച്ചമുളക് മറ്റേ സാധാ പച്ചമുളക് എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഇതിന് നല്ല എരിവുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം പച്ചക്കറി കടയിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഈ പച്ചമുളകും മറ്റേ പച്ചമുളകും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് നല്ല എരിവാന്ന് പറഞ്ഞു. മറ്റേ തന്നെ ഇപ്പോൾ നമ്മൾ 5 ഇടുന്ന സ്ഥലത്ത് ഇത് നമ്മൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞിത് ഇട്ട് കഴിഞ്ഞാൽ എരിവുണ്ടാവും എന്ന് പറഞ്ഞു അവർ. അപ്പോൾ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് 2 എടുത്തത് കേട്ടോ. നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് മാത്രം നമുക്ക് ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് ചതയ്ക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നല്ല എരിവാണ്. അപ്പോൾ കൈവച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പം നമ്മൾ ചതച്ചെടുത്തു. ഇനി ഇത് നമുക്ക് സ്പൂണും വെച്ച് ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും നമ്മൾ ചതച്ചെടുത്തു. ഇത് നമുക്ക് പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഇങ്ങനത്തെ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാനായിട്ടൊക്കെ നല്ല സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ വലിയൊരു പാത്രം എടുത്തത്. ഇതിനകത്തേക്ക് നമുക്ക് തൈര് ചേർക്കാം. തൈര് ചേർക്കുന്നത് നമ്മുടെ ഇത് ഒട്ടും പുളിയില്ലാത്ത തൈര്. ചിക്കൻ എന്തോരം ഉണ്ട് അതനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഞാനൊരു 1/2 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ്റെ ലെഗ് പീസാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ലെഗ് പീസ് നമുക്കിതിനകത്തേക്ക് ചേർക്കുന്നതിന് മുൻപ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ സോപ്പിട്ട് നല്ലോണം കഴുകുക, എന്നിട്ട് ക്രീം തേക്കാനായിട്ട് നോക്കാം. ഇതിടാം. ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തോടെ. അയ്യോ, ഇതിനകത്തൊരു കാര്യം ചേർക്കാൻ പറഞ്ഞു, ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൈരും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തില്ല, ആ സമയത്ത് തന്നെ ചേർക്കണം കേട്ടോ. അത് മറന്നു പോയതാണത്. അത് ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ പുരട്ടി നമ്മൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ ഒരു 3/4 മണിക്കൂർ എത്രത്തോളം ഇരിക്കാൻ പറ്റാമെന്നോ അത്രത്തോളം വെക്കുക. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാനൊരു 1.5 മണിക്കൂർ, അറ്റ്ലീസ്റ്റ് 3/4 മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ ഞാനിതൊരു 1.5 മണിക്കൂറോളം വെക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വേണം. അപ്പോൾ ആദ്യം വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലെക്സ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ ചെറിയ പാക്കറ്റ് വാങ്ങിച്ചത് 100 ഗ്രാമിൻ്റെ പാക്കറ്റ് കേട്ടോ. ആ പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളൂ. അത് എന്തായാലും തികയും. 12 പീസ് ചിക്കണിന് അതെന്തായാലും തികയും. അത് പൊടിച്ചെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് അപ്പം ഞാൻ ഇത് കോൺഫ്ലെക്സ് പൊടിച്ചത്, ഇത് കുറച്ച് റസ്ക് പൊടിച്ചതാട്ടോ. റസ്ക് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ബ്രെഡ് പൊടിച്ചാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ 100 ഗ്രാം എന്ന് പറഞ്ഞത് ഫുൾ ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ. കുറച്ചേ പൊടിച്ചിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പൊടിച്ചാൽ മതി. ഇതവിടെ മിക്സ് ചെയ്തിരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിനകത്തേക്ക് കുറച്ച് മൈദ ഇടാം. ഞാൻ അളവ് പറയണില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടിങ്ങിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പോൾ അതിടാം. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അധികം ഉപ്പ് ചേർക്കണ്ട. കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കുരുമുളക് പൊടി ചേർക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തുകൊണ്ട് ചേർക്കുന്നില്ല. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്, മഞ്ഞ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം, ഉപ്പും ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ഞാൻ ചിക്കനകത്തേക്കും മൈദയെ കൂട്ടത്തിനകത്തേക്ക് ഇട്ടതുകൊണ്ട് ചേർക്കുന്നില്ല. വേണമെങ്കിൽ ചേർക്കാം. പിന്നെ പച്ചമുളകിൻ്റെ എരിവും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് വെക്കട്ടെ കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തു. ഇനി അത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പീസ് എടുക്കാം, ചിക്കൻ്റെ കാലിൻ്റെ ഒരു പീസ് എടുക്കുക. അത് ആദ്യം ഒന്ന് മൈദ കൂട്ടിനകത്തേക്ക് മുക്കാം. അപ്പം നമുക്ക് സ്പൂൺ, എൻ്റെ കൈ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് സ്പൂൺ വെച്ച് ചെയ്യാം.
ഇനി അത് നമ്മൾ മുട്ട മിക്സിനകത്തേക്ക് ചെയ്യാം. അപ്പോൾ ആ കൂട്ട് നമുക്കൊന്ന് എടുത്തിട്ട് ഒന്ന് തട്ടിക്കളയുക. എന്നിട്ട് നമ്മുടെ മുട്ട മിക്സിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ കോൺഫ്ലെക്സിൻ്റെ മിക്സിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതും അതിൻ്റെ പൊക്കത്തേക്ക് കോട്ടിങ് പോലെ കൊടുത്തിട്ടു. എല്ലാ സ്ഥലത്തേക്കും പിടിപ്പിക്കാനായിട്ട് നോക്കാം കേട്ടോ. വേറൊരു പാത്രത്തിനകത്തേക്ക് എടുത്ത് വയ്ക്കുക. ഇനി ഇപ്പോൾ ചിക്കൻ്റെ ലെഗിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മുടെ മറ്റേ ചിക്കൻ്റെ പീസിനകത്താണെങ്കിലും ചെയ്യണതിന് കുഴപ്പമില്ല, നല്ല രസമായിട്ട് കിട്ടും. അങ്ങനെയാണല്ലോ നമുക്ക് നമ്മുടെ KFC ഒക്കെ കിട്ടുന്നത്, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നീ വീട്ടിൽ തന്നെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ KFC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ബാക്കി പീസ് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ 12 എണ്ണം ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് വറുക്കാൻ സമയമാകുമ്പോൾ നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഓയിൽ നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് വറുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കും, കാരണം പച്ച ചിക്കനാണ് നമ്മുടെ എല്ലാം ചെയ്യണം. അപ്പോൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് നോക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ പീസ് ചിക്കനായിട്ട് ഇതിനകത്തേക്ക് ഇടാം. പെട്ടെന്ന് ധൃതി പിടിച്ചെടുക്കരുത്, കാരണം ഇത് ചിക്കൻ്റെ ഉള്ളൊക്കെ ശരിക്കും വേവണം, അപ്പോഴേ ആ ടേസ്റ്റ് വരത്തുള്ളൂ. കുറച്ച് സമയം പിടിക്കും. മറ്റവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഡീപ്പ് ഫ്രൈനകത്ത് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് അവരുടെ സമയം പെട്ടെന്നാവും. എന്നാലും അവരും ഒരു 20 മിനിറ്റോളൊക്കെ ഇടുന്നതാണ് ഞാൻ കേട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെയും അത്രയും സമയമൊക്കെ ഏകദേശം പിടിക്കും കേട്ടോ. തീ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നോക്കുക. ഒരേ ചൂടിലാകുമ്പോൾ നമ്മുടെ ചിക്കൻ ഉള്ളിലൊക്കെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിടുന്ന സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എത്ര സമയം പിടിച്ചു എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിക്കൻ ഇട്ടിട്ട് 5 മിനിറ്റായി. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, കാരണം ചിക്കൻ്റെ ഉള്ളൊക്കെ വേവണം. അപ്പോൾ അത് കുറച്ച് സമയം പിടിക്കും എന്തായാലും കേട്ടോ. ചിക്കൻ പിള്ളേർക്കൊക്കെ ഇനി KFC ചിക്കൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനൊക്കെ ചിക്കൻ്റെ കാല് വാങ്ങിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. ചിക്കൻ്റെ കാല് തന്നെ വേണമെന്നില്ല, ബാക്കിയുള്ള പോർഷൻസ് ആയാലും കുഴപ്പമില്ല. ഇതാവട്ടെ കേട്ടോ, ഈ പോർഷൻ ആവട്ടെ കേട്ടോ. ആയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകൂടി ഒന്ന് തിരിച്ചിടാം. ഇനി തീ നല്ല കൂട്ടി വയ്ക്കാം, കാരണം 2 ഭാഗവും ആയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളുഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ല പോലെ കൂട്ടി വയ്ക്കാം. ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇനി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ചിക്കൻ നല്ലോണം ഒന്നും ഇവിടെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ 4 സൈഡും ആയിട്ടുണ്ട്, അതായത് ഈ 2 ഭാഗവും ഈ ഭാഗവും എല്ലാ ഭാഗവും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഭാഗമില്ലേ, അതായത് ഈ പോർഷൻ പോലെ തന്നെ താഴത്തെ പോർഷനില്ലേ, ആ പോർഷനും വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇത് നമുക്ക് കോരിയെടുക്കാം. ബൂസ്റ്റർ ചിക്കൻ, അതായത് KFC ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. KFC ചിക്കൻ അപ്പോൾ എല്ലാവരും പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായി ഇനിയും കാണാം. Bye bye. Bye bye. Bye bye.